ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒരുപാട് പഴക്കമുള്ള ചരിത്ര പ്രധാനമായ ഒരു പള്ളിയിലാണ്. ഇതാണ് പരപ്പനങ്ങാടിയിലെ വലിയ ജുമാ മസ്ജിദ്. പരപ്പനങ്ങാടി കടപ്പുറത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു പള്ളിക്ക് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. AD 691 നിർമ്മിച്ച ഈ ഒരു പള്ളിയുടെ പല ഭാഗങ്ങളും കടൽക്ഷോഭം കാരണം തകർന്നു പോകുകയുണ്ടായി. അതിനുശേഷം മമ്പുറം തങ്ങളുടെ നിർദ്ദേശപ്രകാരം തങ്ങളുടെ പ്രധാന ശിഷ്യനും സൂഫി വര്യനുമായ ഔക്കോയ തങ്ങളാണ് ഇന്ന് ഈ കാണുന്ന രൂപത്തിൽ ഈ പള്ളി പുനർനിർമ്മിക്കുന്നത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറവും അതേ പ്രൗഢിയോടുകൂടി തന്നെ ഈ പള്ളിയെ നിലനിർത്തി പോരുന്നുണ്ട്. കേരളത്തിലുള്ള ഏകദേശം പണ്ഡിതന്മാരുടെയെല്ലാം മുസ്താദായ ഔക്കോയ മുസ്ലിയാരുടെയും മക്ബറ ഈ ഒരു പള്ളിയോട് ചേർന്ന് തന്നെയാണ്. വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഈ ഒരു കോവണി കയറി ചെന്നാൽ പള്ളിയിൽ നിന്നും കടലിന്റെ അതിമനോഹരമായ കാഴ്ച തന്നെ കാണാൻ പറ്റും.